എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേ ക്യൂസിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം ബോംബെയിൽ വെച്ച് നടന്നു. ആരുടെ കീഴിലാണ് ഈ ഒരു സമ്മേളനം നടന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താം. അതെ, ഓപ്ഷൻ സി, WC ബാനർജി. അപ്പോൾ ആരാണ് ചേറ്റൂർ ശങ്കരൻ നായർ? ചേറ്റൂർ ശങ്കരൻ നായർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏക മലയാളിയാണ്. ദാദാഭായ് നവറോജി INC രണ്ടാമത്തെ പ്രസിഡന്റും പാർസിക്കാരനായ ആദ്യ പ്രസിഡന്റുമാണ്. ബദ്രുദ്ദീൻ തിയാബ്ജി ആണെങ്കിലോ INC ആദ്യ മുസ്ലിം പ്രസിഡന്റും INC മൂന്നാമത്തെ പ്രസിഡന്റുമായിരുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം. ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? നിങ്ങൾക്ക് ഏവർക്കും അറിയാം, രാജേന്ദ്ര പ്രസാദ്. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ആദ്യ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി മൂന്നാമത്തെ ചോദ്യം. ഇന്ത്യൻ നാഷണൽ ആർമി ആരുടെ കീഴിലാണ് രൂപീകരിച്ചത്? ഇന്ത്യൻ നാഷണൽ ആർമി ആരുടെ കീഴിലാണ് രൂപീകരിച്ചത്? ഇതൊരു റയർ ചോദ്യമാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇത് പഠിച്ചു വെക്കുക. ക്യാപ്റ്റൻ മോഹൻ സിംഗ് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കുക. നാലാമത്തെ ചോദ്യം. ഇന്ത്യയുടെ ദേശീയ ഗാനം ആരാണ് ചിട്ടപ്പെടുത്തിയത് എന്നാണ്. അത് രവീന്ദ്രനാഥ ടാഗോർ, ജനഗണ മന. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ചിട്ടപ്പെടുത്തിയത് എന്ന്. അത് വന്ദേ മാതരമാണ്. അത് ദേശീയ ഗീതമാണ്, നാഷണൽ സോങ് ആണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ചിട്ടപ്പെടുത്തിയ വന്ദേ മാതരം. ജനഗണമയാണ് ദേശീയ ഗാനം. അത് ചിട്ടപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം. നമ്മുടെ പതാകയിലുള്ള നീല ചക്രങ്ങളുണ്ട് അല്ലെ, 24 ആരങ്ങളൊക്കെ അതിലുണ്ട്. അത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. അത് നമുക്ക് ഏവർക്കും അറിയാം, വീൽ ഓഫ് ജസ്റ്റിസ് അഥവാ ലോ ഓഫ് ജസ്റ്റിസിനെയാണ് അത് സൂചിപ്പിക്കുന്നത്, നമ്മുടെ പതാകയിലുള്ള നീല ചക്രം. ഇനി ആറാമത്തെ ചോദ്യം. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നാണ് ആരാണ് പറഞ്ഞത്? എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് ആരാണ് പറഞ്ഞത്? അതെ, സുഭാഷ് ചന്ദ്ര ബോസ് ആണ് പറഞ്ഞത്. ഇനി അടുത്തൊരു വലിയൊരു സ്ലോഗനാണ്, സ്വരാജ് ഈസ് മൈ ബർത്ത് റൈറ്റ്, ഐ ഷാൽ ഹാവ് ഇറ്റ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അതെനിക്ക് കിട്ടിയ തീരൂ, അതെനിക്ക് വേണം എന്നാരാണ് പറഞ്ഞത്? അത് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. സ്വരാജ് ഈസ് മൈ ബർത്ത് റൈറ്റ് ആൻഡ് ഐ ഷാൽ ഹാവ് ഇറ്റ് എന്ന് പറഞ്ഞത്. ഇനി എട്ടാമത്തെ ചോദ്യം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എപ്പോഴാണ് ബോംബെ പോർച്ചുഗീസിൽ നിന്ന് പിടിച്ചെടുത്തത് അഥവാ പോർച്ചുഗീസിൽ നിന്ന് ഏറ്റെടുത്തത്? ബ്രിട്ടനാണല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്നത്, ബ്രിട്ടീഷാണ്. ഓക്കെ, പോർച്ചുഗീസിൽ നിന്ന് എപ്പോഴാണ് അവർ ഏറ്റെടുത്തത് എന്ന് വെച്ചാൽ 1668 ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്നത് ബ്രിട്ടൻ മുംബൈ ഏറ്റെടുത്തത് അഥവാ പണ്ടത്തെ പേരാണ്, മുംബൈന്റെ പണ്ടത്തെ പേരാണ് ബോംബെ എന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യം. 1857 മ്യൂട്ടിനി, 1857 ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നു. ഇത് ഈ ഒരു സമയത്ത് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നാണ് ചോദ്യം. ഉത്തരം ലോർഡ് കാനിംഗ് ആയിരുന്നു. 1857 മഹത്തായ വിപ്ലവ സമയത്ത് ഗവർണർ ജനറൽ എന്ന് പറയുന്നത്. 1856 മുതൽ 1862 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. പ്രശസ്തമായൊരു ചോദ്യം തന്നെയാണിത്. മഹാത്മാഗാന്ധി തന്റെ ഇൻഡിവിജ്വൽ സത്യാഗ്രഹത്തിന് നിയോഗിച്ചത്, 1940 നിയോഗിച്ച ആദ്യ വ്യക്തി ആരാണ് എന്നാണ് ചോദ്യം. അത് ആചാര്യ വിനോദ ഭാവെ, ഭൂതാൻ പ്രസ്ഥാനത്തിന്റെയൊക്കെ അമരക്കാരനായിട്ടുള്ള ആചാര്യ വിനോദ ഭാവെയാണ് ഇൻഡിവിജ്വൽ സത്യാഗ്രഹത്തിനായി ഗാന്ധിജി ആദ്യമായി ചുമതലപ്പെടുത്തിയത്. 1940 ഈ ഒരു സംഭവം. രണ്ടാമതായി ചുമതലപ്പെടുത്തിയത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. മാത്രമല്ല ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറയുന്നത് ഒക്ടോബർ 2 തന്നെയായിരുന്നു അദ്ദേഹവും ജനിച്ചത്. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ്. എന്താണ്, ഗാന്ധിജിയും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഒരേ നാളിൽ ഒക്ടോബർ 2 പിറന്നത്.
ഇനി അടുത്തൊരു ചോദ്യം, ഇനി പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്: ദ ഓൺലി ലൈസൻസ് ഫ്ലാഗ് പ്രൊഡക്ഷൻ യൂണിറ്റ് ഇൻ ഇന്ത്യ, അതായത് നമുക്കൊന്നും ഫ്ലാഗ്, ഇന്ത്യയുടെ പതാക നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ല, അത് ഒരു സ്ഥലത്ത് മാത്രമേ നിർമ്മിക്കാൻ പറ്റൂ, ആ ഒരു സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് കർണാടകയിലെ ഹുബ്ലിയാണ്. ഹുബ്ലിയാണ്, ഹുഗ്ലി അല്ല, ഹുഗ്ലി കൊൽക്കത്തയിലാണ്, ഹുബ്ലി കർണാടകയിലാണ്. ഹുബ്ലിയിലാണ് ഇന്ത്യയിൽ പതാക നിർമ്മിക്കാൻ പറ്റുന്ന ഏക സ്ഥലം. അപ്പൊ തീർച്ചയായും ഇത് പഠിച്ചു വെക്കുക. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് എന്തെങ്കിലും ക്വിസ് നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കുന്ന ഒരു ചോദ്യവുമാണിത്. ഒരു ചോദ്യം കൂടെ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്ത് പറയാം: പിംഗലി വെങ്കയ്യാണ് ഇന്ത്യൻ പതാക രൂപീകരിച്ചത് അഥവാ ഡിസൈൻ ചെയ്തത്. ഇന്ത്യൻ പതാക ഡിസൈൻ ചെയ്തത് പിംഗലി വെങ്കയ്യ എന്ന് പറയുന്ന വ്യക്തിത്വമായിരുന്നു. ഇനി അടുത്ത ചോദ്യം: എങ്ങനെയാണ് ബ്രിട്ടൻ, ഫ്രാൻസൊക്കെ ആയിരുന്നില്ലേ ആദ്യം നമ്മുടെ ഇന്ത്യ കീഴടക്കാൻ വന്നത്, അല്ലെ? പോർച്ചുഗീസുകാരൊക്കെ വന്നു. എങ്ങനെയാണ് ബ്രിട്ടൻ ആധിപത്യം പുലർത്തിയത് എന്ന് ചോദിച്ചാൽ ഒരു യുദ്ധം നടന്നു, ബാറ്റിൽ ഓഫ് വാൻഡി വാഷ്. അത് എവിടെയാണ് നടന്നതെന്ന് ചോദിച്ചാൽ ചെന്നൈയിലാണ് ബാറ്റിൽ ഓഫ് വാൻഡി വാഷ് നടന്നത്. അതുവഴിയാണ് ബ്രിട്ടൻ ഇന്ത്യയിൽ മേൽക്കൊയ്മ നേടിയത്. മഹത്തായ ഒരു യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഫ്രാൻസിൽ നിന്നും ബ്രിട്ടൻ നമ്മളെ ഇന്ത്യയെ കീഴടക്കിയത്. ഹു അമംഗ് ദ ഫോളോയിങ് വാസ് ദ ഓതർ ഓഫ് മഹാത്മാ ലൈഫ് ഓഫ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ഈ ഒരു ബുക്ക് ആരാണ് എഴുതിയത് എന്നാണ് ചോദ്യം. അത് ഡി ജി ടെണ്ടുൽക്കറാണ്. മഹാത്മാ ലൈഫ് ഓഫ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എഴുതിയത്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് റൗളറ്റ് ആക്ടിനെ കുറിച്ചാണ്. ഈ ഒരു റൗളറ്റ് ആക്ട് മൂലമാണ് ജാലിയൻ വാലാബാഗ് മാസക്കർ, കൂട്ടക്കൊല നടന്നത്. അനേകം പേരെ ബ്രിട്ടീഷുകാർ ദയാദാക്ഷിണ്യം ഇല്ലാതെ കൊന്നൊടിച്ച സംഭവമാണ് 1919 നടന്ന ജാലിയൻ വാലാബാഗ് മാസക്കർ. അതിന് മൂലകാരണമായത് ഈ ഒരു റൗളറ്റ് ആക്ട് ആണ്. റൗളറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ അനാർക്കിയൽ ആൻഡ് റവല്യൂഷണറി ക്രൈം ആക്ട് എന്നാണ് അറിയപ്പെടുന്നത്. 1919 ഈ ഒരു ആക്ട് കാരണമാണ് ജാലിയൻ വാലാബാഗിൽ എത്രയോ ഇന്ത്യക്കാരും മരിച്ചു വീണത്. 1919 അത് നടന്നത്. ഇനി അടുത്ത ചോദ്യം: ഇൻ വിച്ച് കൺട്രി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി വാസ് ഫോംഡ് ഡ്യൂറിംഗ് ബ്രിട്ടീഷ് ഇറ? ബ്രിട്ടൻ ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് വേണം എന്ന് പറഞ്ഞ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി ഏതൊരു രാജ്യത്ത് വെച്ചാണ് രൂപീകരിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം ജർമ്മനിയാണ്. ജർമ്മനിയിൽ വെച്ചിട്ടാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി രൂപീകരിച്ചത്. മാഡം ഭിക്കാജി കാമിയൊക്കെ ജർമ്മനിയിൽ വെച്ച് ഇന്ത്യയുടെ ആദ്യ പതാക, എന്താണ്, വിദേശത്ത് ആദ്യമായിട്ട് പതാകയൊക്കെ ഹോസ്റ്റ് ചെയ്തത് മാഡം ഭിക്കാജി കാമയാണ്. 1907 സ്റ്റുഗാർട്ടിൽ വെച്ച്. ഇനി ഞാൻ പറഞ്ഞ ചോദ്യമാണ് ജാലിയൻ വാലാബാഗ് മാസക്കർ എന്നാണ് നടന്നത് എന്നാണ് ചോദ്യം. വളരെ സങ്കടകരമായ ചോദ്യം എന്തൊക്കെയാണ്. 1919 കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഹു എമംഗ് ദ ഫോളോയിങ് സ്റ്റാർട്ടഡ് ഗണപതി ഫെസ്റ്റിവൽ ഇൻ 1893? ആരാണ് ഗണപതി ഫെസ്റ്റിവലും ശിവാജി ഫെസ്റ്റിവലൊക്കെ ആരംഭിച്ചത് ഇന്ത്യയിൽ ഇന്ത്യക്കാരിൽ സ്വാതന്ത്ര്യ ബോധം വളർത്താൻ? അതാരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ്. ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്നതിൽ ബാലഗംഗാധര തിലകൻ, ലാൽ ലാലാജിത്യറായ്, പാൽ ബിപിൻ ചന്ദ്ര പാൽ. അതൊക്കെ അറിഞ്ഞു വെക്കുക. ഇനി ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന കാലത്ത് കേസരി എന്ന പത്രം ആരാണ് പബ്ലിഷ് ചെയ്തത്? അത് ബാലഗംഗാധര തിലകനായിരുന്നു. കേസരി മറാത്തിയിലും മറാത്തി എന്ന് പറഞ്ഞ വേറൊരു പത്രം ഉണ്ടായിരുന്നു. ആ മറാത്തി പത്രം ഇംഗ്ലീഷിനുമായിരുന്നു പബ്ലിഷ് ചെയ്തത്. ഇത് രണ്ടും പബ്ലിഷ് ചെയ്തത് ബി ജി തിലക് അഥവാ ബാലഗംഗാധര തിലകൻ, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ബാലഗംഗാധര തിലകൻ. ഇനി പ്രസ്തമായ ചോദ്യമാണിത്: രണ്ടാം റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ആരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്? ഉത്തരം മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി പങ്കെടുത്ത ഒരേ ഒരു വട്ടമേശ സമ്മേളനമായിരുന്നു 1931 നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനം. ഈ ഒരു സമ്മേളനത്തിൽ സരോജിനി നായിഡു, മദൻ മോഹൻ മാളവ്യ തുടങ്ങിയവരും ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്തു.
ഇനി പത്തൊമ്പതാമത്തെ ചോദ്യം, ചൗരി ചൗര ഇൻസിഡന്റ് എന്നാണ് നടന്നത് എന്നാണ്. 5 ഫെബ്രുവരി 1922 ചൗരി ചൗര ഇൻസിഡന്റ് നടന്നത്. ചൗരി ചൗര ഉത്തർപ്രദേശിലെ ഒരു സ്ഥലമാണ്. ഈ ഒരു സംഭവത്തോടെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അഥവാ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിക്കുകയാണ്. ഇതിനെ മണ്ടത്തരെന്നൊക്കെ സുഭാഷ് ചന്ദ്രബോസും ലാലാ ലജ്പത് റായൊക്കെ പറഞ്ഞു. ഗാന്ധിജി പറഞ്ഞത് ഹിമാലയൻ മണ്ടത്തരമായി പോയി നിസ്സഹകരണ പ്രസ്ഥാനം ഞാൻ പ്രഖ്യാപിച്ചത് എന്നൊക്കെയാണ്. കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇനി പ്രവാസി ഭാരതീയ ദിവസം എങ്ങനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്, എന്ത് ഒക്കേഷനിലാണ് നമ്മൾ ആഘോഷിക്കുന്നത് എന്നാണ് ചോദ്യം. അത് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്ന ദിനത്തെ, അത് ജാനുവരി 9 ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി മടങ്ങിയെത്തിയത്, ആ ഒരു ദിനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. 1915 അല്ലേ ഗാന്ധിജി തിരിച്ചു വന്നത്. അപ്പം ജാനുവരി 9 തിരിച്ചു വന്നത്. അപ്പം ആ ഒരു ദിനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജാനുവരി 9 പ്രവാസി ഭാരതീയ ദിവസ് അഥവാ NRI ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇനിയും ഒട്ടനേകം ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അപ്പം അതൊക്കെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടിയ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി മാത്രമല്ല ഇതുപോലെ ക്യുസൊക്കെ സ്വാതന്ത്ര്യദിനത്തിൽ ക്യുസൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അഥവാ പൊതുവിജ്ഞാനൊക്കെ ഇതുപോലത്തെ GK ഒക്കെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അഥവാ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇതുപോലത്തെ വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടിയ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. മാത്രമല്ല മുൻപത്തെ ആഴ്ചകളിലെ എന്താണ് ചാനൽ റേറ്റിംഗ്സും അതുപോലത്തെ എൻ്റർടൈനിങ് വീഡിയോസിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. ഇതുപോലത്തെ ക്വിസൊക്കെ ആയിട്ട് നമുക്ക് സ്വാതന്ത്ര്യദിനത്തിന് മുമ്പ് ഒരു ക്വിസും കൂടെ നടത്താം. അതിനൊക്കെ ഉത്തരം പറയാൻ നിങ്ങൾ ശ്രമിക്കുക. നമ്മൾ തീർച്ചയായും ഇതൊക്കെ അറിഞ്ഞിരിക്കണം. നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യദിന പോരാട്ടങ്ങളെക്കുറിച്ച് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ആൻഡ് സ്റ്റേ സേഫ്.